വിഭവം പോത്തിറച്ചി കിഴികെട്ടിയതാണ്. ആദ്യമായി നമുക്ക് ബീഫ്, മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, മീറ്റ് മസാല, ഗരം മസാല, പെരുംജീരകപ്പൊടി എന്നിവ ചേർത്ത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്തെടുക്കാം. ശേഷം സവാള സ്ലൈസ് ചെയ്തെടുക്കാം. മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ബീഫിലേക്ക് നമുക്ക് സവാള കൂടി ആഡ് ചെയ്യാം. സ്വല്പം വെളിച്ചെണ്ണ ചേർക്കാം. കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് എന്നിവ ചേർത്ത് കുക്കറിനകത്ത് ഒന്ന് വേവിച്ചെടുക്കാം. നമ്മുടെ കുക്കർ ഇത്തിരി പ്രശ്നക്കാരനാണ്. ആവശ്യത്തിന് വെള്ളം ചേർക്കാം. അപ്പോൾ നമ്മൾ കുക്കറിനകത്ത് വേവിക്കുകയാണ്. ഏതാണ്ട് 8 വിസിലോളം മതിയാവും. നമ്മുടെ ചട്ടി ചൂടായി വരുമ്പോൾ എണ്ണ ഒഴിച്ചിട്ട് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. വഴറ്റിയെടുക്കുമ്പോൾ തന്നെ നമുക്ക് പച്ചമുളക് ചേർക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ഇതിലേക്ക് നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. വിസിലൊക്കെ വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, കറിവേപ്പില ആഡ് ചെയ്തു. നന്നായിട്ട് വഴറ്റിയെടുക്കാം. മസാലകൾ ചേർക്കാനി മല്ലിപ്പൊടി, മുളക് പൊടി, കുരുമുളക് പൊടി, പെരുംജീരകപ്പൊടി, മീറ്റ് മസാല എന്നിവ ചേർത്ത് നന്നായി വഴറ്റിയെടുക്കാം. നമുക്ക് ബീഫ് റെഡി ആയിട്ടുണ്ട്. ഏതാണ്ട് നമുക്ക് ശരിക്കും വെന്തിട്ടില്ല. അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് ചട്ടിക്കകത്തിട്ട് വേവിക്കാൻ പോവാണ്. നമ്മുടെ കുക്കർ നമുക്ക് ചെറിയ പണി തന്നിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ചട്ടിക്കകത്തിട്ട് വേവിക്കാം. ഒരു 10-15 മിനിറ്റ് ഇത് വയ്ക്കാം വേവാൻ വേണ്ടി. ഓക്കെ, വേണമെങ്കിൽ ചെറിയ പപ്പായ കഷ്ണങ്ങളൊക്കെ ഇട്ടിട്ട് വേണമെങ്കിൽ ഒന്നുകൂടെ ഫാസ്റ്റായിട്ട് നമുക്ക് വേവിച്ചെടുക്കാവുന്നതാണിത്. നമുക്ക് ഈ നേരം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള താളിപ്പിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പുകൾ ചെയ്യാം. അരിഞ്ഞു വെച്ചിരിക്കുന്ന ചെറിയുള്ളി, തേങ്ങ, കറിവേപ്പില, വറ്റൽമുളക് എന്നിവ നമുക്ക് മറ്റൊരു ചട്ടിയിൽ സ്വല്പം വെളിച്ചെണ്ണ ഒഴിച്ച് ചെറുതായി ഒന്ന് വഴറ്റിയെടുക്കാം. തേങ്ങയൊക്കെ ഒന്ന് മൂത്ത് വരുന്നത് വരെ ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. നമ്മുടെ മസാല വെള്ളമൊക്കെ വറ്റി ഡ്രൈ ആയിട്ടുണ്ടെന്ന്. ഓക്കെ, ഇപ്പോഴാണ് മസാല പരുവത്തിലായിട്ടുള്ളത്. ബീഫൊക്കെ വെന്തിട്ടുണ്ട്. ആവശ്യത്തിന് ഉപ്പൊക്കെ ചേർത്ത് നമ്മൾ നേരത്തെ മാരിനേറ്റ് ചെയ്തതിലും ഉപ്പ് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് നോക്കി ആവശ്യമുണ്ടെങ്കിൽ മാത്രം ഉപ്പ് ചേർക്കാം. നമുക്ക് താളിപ്പും ഇതിനകത്തേക്ക് ആഡ് ചെയ്തു ഒന്ന് നന്നായി വഴറ്റിയെടുത്ത് നമുക്ക് കിഴിക്കുള്ള തയ്യാറെടുപ്പ് ചെയ്യാം. കിഴിക്ക് വേണ്ടി നമുക്ക് ആദ്യം വാട്ടി വെച്ചിരിക്കുന്ന വാഴയില എടുത്ത് അതിലേക്ക് ബീഫ് ചേർക്കാം. അതിന് മുകളിൽ ചെറുതായിട്ടൊന്ന് ഗാർണിഷ് ചെയ്യാൻ വേണ്ടി പച്ചമുളക് 2ആയി ചീന്തിക്കൊണ്ട് റൗണ്ട് ആയിട്ട് നമ്മൾ സവാള ചേർക്കാം. കറിവേപ്പില, മല്ലിയില എന്നിവ ആഡ് ചെയ്ത് നമുക്ക് ഈ കിഴി കെട്ടാം.
ആയിട്ടുണ്ട്. നമുക്കിതൊരു കല്ലിനകത്തോ ദോശക്കല്ലിനകത്തോ വെച്ചാലും മതി. നമ്മൾ നേരത്തെ താളിപ്പ് ചെയ്ത ചട്ടിക്കകത്ത് തന്നെ വെച്ചിട്ട് ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയെടുക്കുകയാണ്. ഓക്കെ, ചിലപ്പം വെള്ളം ഒഴിച്ചൊരു ഇതിൻ്റെ ഒരു ഫ്ലേവറൊക്കെ ഒന്ന് മുകളിലേക്ക് കയറാൻ വേണ്ടിയാണ് വെള്ളം ഒഴിച്ചത്. ഓക്കെ, ഏതാണ്ട് റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. കിഴി നല്ല സ്മെല്ലൊക്കെ ഉണ്ട്, വാഴയിലയുടെ ഫ്ലേവറൊക്കെ ചേർന്ന് നല്ല സ്മെല്ലൊക്കെ വന്നിട്ടുണ്ട്. നമുക്ക് ഈ കിഴി ഒന്ന് അഴിച്ചു നോക്കാമല്ലേ? അഴിക്കാമല്ലേ? ഓക്കെ, അഴിച്ചു നോക്കണം. ഓക്കെ, നമ്മുടെ കിഴി റെഡി ആയിട്ടുണ്ട്.